അങ്ങനെ നമ്മുടെ OPPO Reno 8 സീരീസ് ചൈനയിൽ മെയ് 23-ാം തീയതി ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ തന്നെ ഇതിൻ്റെ OPPO Reno 8 Pro Plusൻ്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോസ് വെളിയിൽ ലീക്ക് ആയി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ്. എൻ്റെ ഇരിക്കുന്നത് 12GB റാമും 256GB സ്റ്റോറേജും വരുന്ന സ്മാർട്ട് ഫോണാണ്. അപ്പോൾ നേരെ നമുക്കിത് അൺബോക്സ് ചെയ്യാം. സെയിം ആസ് നമ്മുടെ OnePlus സീരീസിൽ കണ്ട അതേ ബോക്സിംഗ് പാക്കേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ബോക്സിൽ എന്തെങ്കിലും കാര്യങ്ങളാണ് കിട്ടുന്നത് നോക്കാം. ഫുള്ളായിട്ട് ചൈനീസ് ടെക്സ്റ്റ് ഒരുപാടധികം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ടോപ്പ് ഷെൽ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ബോക്സിനകത്ത് ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുമെന്ന് നോക്കാം. സോ ടോപ്പ് ഷെല്ലിൽ മാറ്റുന്ന സമയത്ത് നമുക്ക് താഴെയായിട്ട് നമ്മുടെ സ്മാർട്ട് ഫോൺ ഇരിക്കുന്ന കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ OPPO Reno 8 Pro Plus എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. തീർച്ചയായിട്ടും Pro Plus സീരീസ് ഈ ഒരു 8 സീരീസ് കൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് പുറത്ത് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഒരു ബ്ലാക്ക് കളറാണ്. ഇത് ടോട്ടലി 3 കളറിലാണ് വരുന്നത്: ബ്ലാക്ക്, വൈറ്റ്, സിൽവർ, അതോടൊപ്പം ബ്ലൂ. അതായത് നമുക്ക് ബ്ലൂവും കൂടെ വരുന്നുണ്ട്. സോ ഇതിൻ്റെ കൂടെ വരുന്നത് എക്സ്ട്രാ ഒരു കളറാണ്. മേ ബി ലോഞ്ച് ആയേക്കാം, ബട്ട് ടീസിങ്ങിൽ ആ ഒരു കളറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അൺബോക്സിംഗ് വീഡിയോസിലൊന്നും ഞാനത് കണ്ടിട്ടില്ല. സോ നമുക്ക് നേരെ ലോഞ്ച് ചെയ്യാം, നേരെ ഒന്ന് ബൂട്ടപ്പ് ചെയ്യാം. കളർ വോയിസിൻ്റെ എന്താ പറയുക ഒരു ബൂട്ടപ്പ് സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നേരെ നമ്മുടെ സ്മാർട്ട് ഫോൺ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടധികം എന്താ പറയുക കാര്യങ്ങളൊക്കെ കൂടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്മാർട്ട് ഫോണിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ സ്മാർട്ട് ഫോൺ ഇതാ നേരെ ബൂട്ടപ്പായി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് സെറ്റിംഗ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, സോ ഇവിടെ കളർ വോയിസ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് കറൻറ്റ്ലി റൺ ആവുന്നത് കളർ വോയിസ് 12 ആണ്. ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു OLED ഡിസ്പ്ലേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുമായിരിക്കും. വളരെ ചിൻസ് ആൻഡ് ബെസലെസ് കുറച്ച ഒരു കിടിലൻ ഡിസ്പ്ലേ ആണ് കമ്പനി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ റിവ്യൂവും കാര്യങ്ങളും നോക്കാം. ആക്ച്വലി ഈ ഒരു സ്മാർട്ട് ഫോൺ ഇതുവരെയായിട്ട് ലോഞ്ച് ആയിട്ടില്ല, ബട്ട് ഇതിൻ്റെ ഒരുപാടധികം വീഡിയോസ് മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാടധികം സ്പെസിഫിക്കേഷൻസ് ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ ചെറിയ സ്പെസിഫിക്കേഷൻസ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ബാക്ക് ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ OPPO Find X5 സീരീസിൽ നിന്ന് ഇൻസ്പയർ ആയിക്കൊണ്ടെടുത്ത കുറച്ച് ഡിസൈൻസ് ആണ്, അല്ലെങ്കിൽ ഒരു ക്യാമറ ഡിസൈനാണ് ബാക്കിൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ കാണാനായിട്ട് പറ്റുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ബാക്ക് ഫ്രെയിം നോക്കുകയാണെങ്കിൽ ക്യാമറ ഐലൻഡ്, അതായത് ഒരു ഐലൻഡ് രീതിയിലാണ് ആ ഒരു ബാക്ക് ഫ്രെയിം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ക്യാമറ ഇരിക്കുന്ന പോർഷൻ എന്ന് പറയുന്നത് 7.34 mm ഒരു തിക്നെസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ക്യാമറ ബമ്പ് കൗണ്ട് ചെയ്തുകൊണ്ട് പറയുന്നതല്ല, അല്ലാത്ത രീതിയിലുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പഞ്ച് ഹോളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സിമെട്രിക്കൽ ടോപ്പ് ആൻഡ് ബോട്ടം ബസൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. സോ ഇതിൻ്റെ ഒഫീഷ്യൽ ഇമേജസ് ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന പ്രോസറും കാര്യങ്ങളും. സ്നാപ്ഡ്രാഗൺ 8 Gen ഫസ്റ്റ് പ്രോസർ ആയിരിക്കും തീർച്ചയായിട്ടും വരുന്നത്, കാരണം ഒരുപാടധികം ലീക്കിലും അത് പറയുന്നുണ്ട്. പിന്നെ Reno 8ൻ്റെ അകത്ത് വരാൻ പോകുന്നത് ഡിമെൻസിറ്റിയുടെ 1300 എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക അപ്കമിങ് ചിപ്സെറ്റ് ആയിട്ടുള്ള Gen 1ൻ്റെ ഒരു ചിപ്സെറ്റ് ആയിരിക്കും. അപ്കമിങ് അല്ല, ഇപ്പോൾ മിക്ക സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്. ആ ഒരു ചിപ്സെറ്റ് ആയിരിക്കും Reno 8 Proയിലും Pro Plusലും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ Pro Plusൽ പറഞ്ഞിരിക്കുന്നത് 8 Gen ഫസ്റ്റ് ആണെങ്കിലും ചിലപ്പോൾ ഡിമെൻസിറ്റി വരാൻ ഇന്ത്യയുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇന്ത്യയിലേക്ക് ഡിമെൻസിറ്റി 8100 എന്ന് പറയുന്ന ഒരു മാക്സ് CPU ആയിരിക്കും തീർച്ചയായിട്ടും കൊണ്ടുവരിക്കുന്നത്, നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആണെന്ന് എനിക്കറിയാം, കാരണം ഇതിൻ്റെ ഹൈലൈറ്റ് സ്പെസിഫിക്കേഷൻസ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓവറായിട്ടുള്ള ഒരു സ്പെക്സും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് എന്താ പറയുക 120 Hz ഡിസ്പ്ലേ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൺഫേം ആയാൽ മാത്രമേ പറയാനായിട്ട് പറ്റൂ. അത് ജസ്റ്റ് ഒരു ലീക്സ് ആൻഡ് റൂമേഴ്സ് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയിൽ ഇറങ്ങുന്നതിന് വേണ്ടി സ്മാർട്ട് ഫോൺ അൺബോക്സിങ്ങും റിവ്യൂ വീഡിയോസും എല്ലാം ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അടുത്തിരുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളം അമർത്തി വയ്ക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മെയ് 23-ന് ശേഷം ഇതിൻ്റെ ലോഞ്ചിന് ശേഷം നമ്മൾ ഡെയിലി ഇതിൻ്റെ എന്താ പറയുക വീഡിയോ നമ്മൾ ഡെയിലി ഇടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ അൺബോക്സിംഗ് റിവ്യൂ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും. അടുത്ത വീഡിയോ കണ്ടുമുട്ടാൻ വേണ്ടി സൈനിങ് ഓഫ്. ബൈ.